ആക്രാന്ത് ഫുഡീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്സാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സാണ്. വെറും രണ്ട് ഐറ്റംസാണ് മെയിനായിട്ട് വേണ്ടത്. ഇത് നമ്മുടെ കുട്ടികൾ സ്കൂളിൽ വിട്ടൊക്കെ വരുമ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ 1 കപ്പ് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകിയെടുത്ത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കണം. നന്നായിട്ട് അരയണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. സോയാ ചങ്ക്സ് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു വെള്ളനനം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത് പോലെ തോന്നുന്നത്. ഞാൻ ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. ഇതിനകത്തൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. 2 ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2 ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. സോയാ ചങ്ക്സിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കണം. പൊടിച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മളിനി ചേർക്കുന്നത് സവാളയാണ്. ഒരു വലിയ സവാളയുടെ പകുതി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്തിരിക്കുന്നത്. ചെറിയ സവാളയാണെങ്കിൽ ഒരെണ്ണം ചേർക്കണം. അടുത്തതായി ചേർക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും എരിവിനാവശ്യമായ പച്ചമുളക്. ഞാനൊരു 3 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളകും കൂടെ ചേർക്കണം. ഇതെല്ലാം കൂടെ ചതച്ചതും പിന്നെ മല്ലിയില നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. ഞാൻ കൂടുതൽ മല്ലിയില ഉപയോഗിക്കുന്ന ആളായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ മല്ലിയില എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര എടുക്കുക. ഇനി ചേർക്കുന്നത് മസാല പൊടികളാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ ചിക്കൻ മസാലയുടെ പൊടിയാണ് ചേർക്കുന്നത്. ഗരം മസാലയ്ക്കായി നല്ല ടേസ്റ്റ് കിട്ടുന്നത് ഇത് ചിക്കൻ മസാലപ്പൊടി ചേർക്കുമ്പോഴാണ്. പിന്നെ ചേർക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. കോൺഫ്ലവർ വേണമെങ്കിലും ചേർക്കാം, പക്ഷേ ഞാനിവിടെ അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ മിക്സ് ചെയ്ത സ്റ്റാർട്ടിങ്ങിലത്തെ കുറച്ച് വീഡിയോ ഒന്ന് കട്ടായി പോയിട്ടുണ്ട്. ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് ഞാൻ സ്പെഷ്യലായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമെന്ന് പറഞ്ഞാൽ ചേർക്കുന്നത്. അത് മാഗിയുടെ മസാല മാജിക്കാണ്. ഈ പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഈ സ്നാക്കിന്. ഈ പൊടി ചേർത്തില്ല എന്ന് ചൊല്ലി നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്. കാരണം നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത് ചിക്കൻ മസാലയൊക്കെയാണ്. ചിക്കൻ മസാലയുടെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഉരുട്ടിയെടുക്കുന്നത്. നമ്മൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ ഉരുട്ടിയെടുക്കാം. ഞാനിപ്പം ഈ ഷേപ്പാണ് എല്ലാം ഉരുട്ടിയെടുക്കാൻ പോണത്. നമുക്കെല്ലാം ഒന്ന് ഉരുട്ടി സൈഡിലേക്ക് മാറ്റി വെക്കണം. ഞാൻ കുറച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് ഉരുട്ടിയെടുത്താൽ മതി. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇത് കോട്ടിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് അങ്ങനെ വേണമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. ഞാനൊരു മൈദാമാവിൻ്റെ കുറച്ച് വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. മൈദാമാവിലൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് ഉരുട്ടി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ഈ ബ്രെഡ് ക്രംസിൽ ഉരുട്ടിയിട്ട് നമുക്കൊരു നന്നായിട്ട് പാത്രത്തിൽ അടച്ച് വെച്ചിരുന്നേരെ നല്ല അടപ്പുള്ളൊരു പാത്രത്തിൽ അടച്ച് വെച്ചിരുന്നാൽ നമുക്ക് പിന്നെ എപ്പോൾ വേണമെങ്കിലും എടുത്ത് വറുത്ത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ഇതെല്ലാം ഒന്ന് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ആദ്യം മൈദാമാവിൻ്റെ ലൈനിൽ മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നല്ലതുപോലെ ബ്രെഡ് ക്രംസിലൊക്കെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇടണം. നമ്മൾ ഇടുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. ചെറിയൊരു തീ കുറച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ തീ കൂട്ടിയും കുറച്ചും ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആകുന്നിടം വരെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. നമ്മുടെ വീഡിയോസൊക്കെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പഴയ വീഡിയോസ്, പുതിയതല്ല പഴയതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സ്നാക്കിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ചെറിയ കളർ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ തൊട്ട് നമുക്ക് തീ കുറച്ചുകൂടെ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. ആദ്യം മീഡിയം തീയിലിടണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ തൊട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരാൻ തുടങ്ങുമ്പോൾ തൊട്ട് നല്ല തീയിലിട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ ചായയുടെ കൂടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.